നമസ്കാരം. നമ്മൾ ഈ ചാനൽ ചർച്ചകളിലും മറ്റുമൊക്കെ നിരവധി തവണ കേട്ടിട്ടുള്ള ഒരു വാക്കാണ് പൊതുബോധം എന്നത്. കേരളത്തിൻ്റെ പൊതുബോധം അങ്ങനെ പറയുന്നു, അങ്ങനെ ചിന്തിക്കുന്നു, അങ്ങനെ സംസാരിക്കുന്നു, ഇങ്ങനെ പറയുന്നു എന്നൊക്കെ പല ചർച്ച നയിക്കുന്നവരും അല്ലെങ്കിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നവരുമൊക്കെ ഇങ്ങനെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്താണ് ഈ പൊതുബോധം, അല്ലെങ്കിൽ കേരളത്തിൻ്റെ പൊതുബോധം ആരുടെ നിർമ്മിതിയാണ്? ജനങ്ങൾക്ക് തീർച്ചയായിട്ടും ഇക്കാര്യത്തിലൊക്കെ ഒരുപാട് മിഥ്യാധാരണകളുണ്ട്. ഈ മിഥ്യാധാരണകളെയൊക്കെ നല്ല വൃത്തിയായിട്ട് പൊളിച്ചെടുക്കുകയാണ് ഒരു ക്രിസ്ത്യൻ പുരോഹിതൻ. അദ്ദേഹത്തിൻ്റെ പേര് വർഗീസ് വള്ളിക്കാട്ടെന്നാണ്. അദ്ദേഹം മുൻ കെ സി ബി സി വക്താവ് കൂടിയാണ്. ഇന്നിപ്പോൾ അദ്ദേഹം ഒരു വികാരി അച്ഛനായിട്ട് സേവനമനുഷ്ഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് കേട്ടു നോക്കാം. കേരളത്തിന്റെ പൊതുബോധത്തെ പറ്റിയുള്ള ചർച്ച പലപ്പോഴും നമ്മളുടെ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. ഈ പൊതുബോധത്തെ പറ്റിയുള്ള ചർച്ചയിൽ പലപ്പോഴും ഈ കേരളത്തിലെ കത്തോലിക്ക സഭയുമായും ക്രൈസ്തവ സമുദായവുമായിട്ടും ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഒരു പൊതു ധാരണ ഉരുത്തിരിഞ്ഞു വരുന്നത് പോലെ ഞാൻ ശ്രദ്ധിക്കുകയുണ്ടായി. അതായത് കേരളത്തിലെ പൊതുബോധം എന്ന് പറയുന്നത് ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് അല്ലെങ്കിൽ കേരളത്തിലെ ക്രൈസ്തവ സഭകൾക്ക് പ്രത്യേകിച്ച് കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് ഒക്കെ എതിരാണ് എന്നുള്ള ഒരു ഒരു ധ്വനിയാണ് പലപ്പോഴും കേൾക്കാനിടയായിട്ടുള്ളത്. അത് സോഷ്യൽ മീഡിയയിൽ പല ആവർത്തി അത്തരം ചർച്ചകൾ ഉയർന്നു വന്ന സാഹചര്യത്തിലാണ് ഞാൻ ആ പോസ്റ്റ് ഇട്ടത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ചിന്തിച്ചത്, എന്ത് ആരാണ് ഈ കേരളത്തിൽ ഈ പൊതുബോധം സൃഷ്ടിക്കുന്നത്? ഇനി ഈ പൊതുബോധത്തെ സംബന്ധിച്ച് പറയുന്നത് പോലെ അത് ക്രൈസ്തവ വിരുദ്ധമാണോ? ക്രൈസ്തവ വിരുദ്ധമായിട്ടുള്ള ഒരു അംശം ഇവിടുത്തെ പൊതുബോധത്തിൽ അങ്ങനെ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയുണ്ടായി? അതിൽ ക്രൈസ്തവരുടെ പങ്ക് എന്താണ്? അങ്ങനെയുള്ള ഒരു ചിന്തയാണ് ഞാൻ അതിൽ പ്രധാനമായിട്ടും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അതിന്റെ പശ്ചാത്തലം പല സംഭവങ്ങളെ പറ്റിയുള്ള ചർച്ചകളിലാണ്. ഏതെങ്കിലും സഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ അല്ലെങ്കിൽ സഭയ്ക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ വളരെ ഏകപക്ഷീയമായി നിലപാടുകൾ എടുക്കുന്ന പല മാധ്യമങ്ങളെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ചില പ്രത്യേക വിഭാഗം സമൂഹത്തിൽ തന്നെ ചില പ്രത്യേക വിഭാഗങ്ങൾ സഭയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ അതിശക്തമായിട്ട് ഉയർത്തിക്കൊണ്ടുവരികയോ അല്ലെന്നുണ്ടെങ്കിൽ അത്തരം ഏതെങ്കിലും തരത്തിലുള്ള ഒരു ആരോപണം ഉണ്ടായി വരുന്ന ഉയർന്നു വരുന്ന ഒരു സാഹചര്യത്തിൽ അതിന്റെ പിന്നണിയിലും അതിന്റെ മുന്നണിയിലുമൊക്കെ വളരെ പ്രത്യക്ഷപ്പെടുകയും ചെയ്യുന്ന ആളുകളെ കണ്ടപ്പോൾ എന്താണ് ഇതിന്റെ ഒരു പശ്ചാത്തലം എന്ന് ചിന്തിക്കാനാണ് ഇടയായിട്ടുള്ളത്. അപ്പൊ എനിക്ക് മനസ്സിലായിട്ടുള്ളത് കേരളത്തിലെ ചില പ്രത്യേക സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ഏതാനും വർഷങ്ങളല്ല യഥാർത്ഥത്തിൽ ഏതാനും പതിറ്റാണ്ടുകൾ തന്നെയായി, രണ്ട് മൂന്ന് പതിറ്റാണ്ടുകളോളമായി പല വിഷയങ്ങൾ നിരന്തരം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിലൊന്ന് ഈ കോട്ടയത്ത് പയസ്റ്റന്റ് കോൺവെന്റിൽ ഉണ്ടായ ഈ അഭയക്കേസുമായി ബന്ധപ്പെട്ട വിഷയം തന്നെയാണ്. അപ്പോൾ അതിന്റെ ഒരു പശ്ചാത്തലം ഞാൻ ആ പോസ്റ്റിൽ ചർച്ച ചെയ്യുന്നുണ്ട്. എങ്ങനെയാണ് ആ സംഭവത്തെ സംബന്ധിച്ച് സഭ കണ്ടത്, അതിൽ നടന്ന പോലീസ് അന്വേഷണങ്ങൾ, അന്നത്തെ സഭയുടെ ചില ബോധ്യങ്ങൾ, ഒരു കന്യാസ്ത്രീയുടെ ആത്മഹത്യയുമായി അല്ലെങ്കിൽ അതിൻ ഒരു കൊലപാതകവുമായോ അല്ലെങ്കിൽ ഒരു ആകസ്മിക മരണവുമായോ, ഇത്തരം രണ്ട് മൂന്ന് സാധ്യതകളുടെ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചർച്ചയാണത്. ആ സംഭവത്തെ സംബന്ധിച്ച് ഇന്നും അതിന്റെ വേണ്ടത്ര ഇഴപിരിച്ച് സമൂഹം അത് മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതായിരുന്നാലും നിയമപരമായി അതിന് ചില തീർപ്പുകൾ ഇതിനോടകം തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ തീർപ്പുകളാണ് ഇപ്പോൾ സമൂഹത്തിൽ നിലനിൽക്കുന്നത്. എങ്കിലും ആ സത്യം വേണ്ടത്ര വെളിച്ചത്ത് വന്നിട്ടുണ്ടോ? സത്യത്തിന്റെ ഭാഗത്ത് നിന്നുകൊണ്ടാണോ നീതിപീഠം തന്നെ ഈ ഒരു ഇപ്പോഴുണ്ടായിട്ടുള്ള ഒരു വിധിയിൽ നിലപാടെടുത്തിരിക്കുന്നത് എന്നൊക്കെയുള്ള ചർച്ചകൾ തുടർന്നും സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അതാണ് ഒരു പശ്ചാത്തലം. രണ്ടാമതൊന്ന് എനിക്ക് ഞാൻ ഒന്ന് അതിൽ ചൂണ്ടിക്കാണിച്ചിട്ടുള്ളത് സ്വാശ്രയ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിൽ നടന്ന ചർച്ചകളാണ്. എന്തുകൊണ്ടാണ് അത്തരം ചർച്ചകൾ സഭയ്ക്ക്, കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്ക് അല്ലെങ്കിൽ ക്രൈസ്തവ സമുദായത്തിന് എതിരെ തിരിഞ്ഞത്? അതിന്റെ ഈ സ്വാശ്രയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങുമ്പോൾ മുൻപന്തിയിലുണ്ടായിരുന്ന സ്ഥാപനങ്ങൾ അത്തരം സ്ഥാപനങ്ങൾ എടുത്ത നിലപാടുകൊണ്ടാണോ, അതോ ഇന്ന് ഇപ്പോൾ ഇത്രയും വർഷങ്ങൾ പിന്നിടുമ്പോൾ ആ സ്ഥാപനങ്ങൾ എടുത്ത നിലപാടാണോ പ്രശ്നം ഉണ്ടാക്കിയത്, അതോ കേരളത്തിൽ തന്നെ ഉണ്ടായിരുന്ന ചില ഇതുപോലെ തന്നെ സൃഷ്ടിച്ചെടുത്ത ചില പൊതുബോധം സ്വാശ്രയ വിദ്യാഭ്യാസം തെറ്റാണെന്നുള്ളത്
അതുപോലെ സ്വാശ്രയ വിദ്യാഭ്യാസം എന്ന് പറയുന്നത് അപ്പാടെ കച്ചവടമാണെന്നുള്ളതും, ഇനി അഥവാ കച്ചവടമാണെങ്കിൽ തന്നെ ഈ സഭകളാണോ ആ കച്ചവടം ഇന്ന് സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നൊക്കെയുള്ളതും, ഇന്ന് ആ രംഗത്തേക്ക് നോക്കുമ്പോൾ നമ്മൾക്ക് അന്ന് ഉന്നയിക്കപ്പെട്ട ഒരു പൊതുബോധത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങളാ കാണും. അന്ന് തന്നെ സഭകളുടെ ഭാഗത്തു നിന്ന് കച്ചവടക്കാരെന്ന് ആരെയെങ്കിലും വിളിക്കുന്നുണ്ടെങ്കിൽ അത് തങ്ങളെ അല്ല വിളിക്കേണ്ടത്, അങ്ങനെയുള്ള ആളുകൾ രംഗത്ത് കുറെ കൂടി അതിന് ഉചിതമായിട്ടുള്ള ഒരു ഒരു കാലാവസ്ഥ ഒരുങ്ങി കഴിയുമ്പോൾ രംഗത്ത് വരും, അപ്പോൾ അത് ആരൊക്കെയാണെന്ന് മനസ്സിലാവുമെന്ന് ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതുപോലെ പിന്നീട് എനിക്ക് തോന്നുന്നു അത് ഇതുപോലെ തന്നെ സംഭവം ഒരു മറ്റൊരു സംഭവം തൊടുപുഴയിൽ ന്യൂമാൻസ് കോളേജില് അവിടെ മലയാള അധ്യാപകനായിരുന്ന ടി ജെ ജോസഫ് സാറിന്റെ ഒരു പ്രശ്നവുമായിട്ട് ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ കൈവെട്ടി കാലുവെട്ടി അങ്ങനെയൊക്കെയുള്ള ആ സാഹചര്യങ്ങൾ, എന്നാൽ അതിലേക്ക് നയിച്ച ചില സംഭവങ്ങൾ കോളേജിലുണ്ടായത്, അതിനെ തുടർന്ന് കോളേജ് നടത്തിയ അന്വേഷണം, അതിൽ കണ്ടെത്തിയ അധ്യാപകന്റെ ഭാഗത്ത് വിവേകക്കുറവുണ്ടായി എന്നുള്ള ഒരു ഒരു കണ്ടെത്തൽ, ആ വിവേകക്കുറവിന് സഭയെടുത്ത നിലപാടുകൾ, നിയമപരമായിട്ടെടുത്ത നടപടികൾ, അതിൽ നിയമത്തിന്റെ ഭാഗത്ത് യാതൊരു വിട്ടുവീഴ്ചയുമില്ലാതെ ആ നടപടികൾ നടപ്പാക്കുമ്പോൾ തന്നെ ഇന്ത്യയിൽ അല്ലെങ്കിൽ രാജ്യത്ത് നിലനിൽക്കുന്ന നിയമത്തിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച ആളുകൾ, അദ്ദേഹത്തോട് ആ സമുദായത്തോട് തന്നെ സഭയും ക്രൈസ്തവ സമുദായവും തങ്ങളുടെ ഒരു സ്ഥാപനത്തിൽ നിന്ന് ഇത്തരം ഒരു അവിവേക ഉണ്ടാകാൻ ഇടയായതിനെ സംബന്ധിച്ച് പൊതുവായിട്ട് തന്നെ മാപ്പ് പറഞ്ഞതാണ്. എന്നിട്ട് പോലും ഒരു ഒരു മതനിയമം ആ നിയമം അനുശാസിക്കുന്ന തരത്തിലുള്ള വിധി അദ്ദേഹത്തിന്റെ കൈയും കാലുമൊക്കെ വെട്ടിക്കൊണ്ട് അത് നടപ്പാക്കുകയുണ്ട്. അപ്പോ അത്തരം ചില സാഹചര്യങ്ങളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ അന്ന് മുതൽ ഏതാണ്ട് 10 വർഷമായി സമൂഹത്തിൽ നടക്കുന്നുണ്ട്, നമ്മുടെ മാധ്യമങ്ങളിൽ സജീവമാണ്. പക്ഷേ ആ സാഹചര്യത്തെ എപ്പോഴൊക്കെയാണോ ചർച്ചയ്ക്ക് വരുന്നത്, അപ്പോഴൊക്കെ അതിനെ സഭയ്ക്കെതിരെയുള്ള ഒരു ചർച്ചയാക്കി മാറ്റുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതായത് കത്തോലിക്ക സഭ ആ അധ്യാപകനോട് യാതൊരു തരത്തിലുള്ള നീതിയും കാണിച്ചില്ല എന്ന് പറയുന്ന അതാണ് അതിൽ ഉയർത്തിക്കൊണ്ടുവരുന്നത്. എന്നാൽ അതേസമയം തന്നെ കത്തോലിക്ക സഭ അന്ന് 10 വർഷം മുൻപ് ഈ സമൂഹത്തിൽ ഏറ്റവും സംരക്ഷിക്കപ്പെടേണ്ടത് എന്ന് നമ്മളൊക്കെ ചിന്തിച്ചിരുന്ന വിഷയമാണ് നമ്മുടെ സമുദായങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദം. അപ്പോൾ അതിന് യാതൊരു കാരണവശാലും ഒരു ഇടർച്ചയും ഒരു പോറലും ഉണ്ടാകാതിരിക്കുന്നതിന് വേണ്ടി എടുത്ത ഒരു നിലപാടിന്റെ ഭാഗമായി ആ അധ്യാപകനെതിരെ വിട്ടുവീഴ്ചയില്ലാത്ത തരത്തിൽ തന്നെ നിയമം നടപ്പാക്കി എന്നുള്ള ഒരു ഒരു കാര്യം സഭയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായി. യഥാർത്ഥത്തിൽ അത് സമൂഹത്തിന്റെ പൊതുനന്മയെ ലക്ഷ്യമാക്കി സഭയെടുത്ത ഒരു നിലപാടാണെങ്കിലും അതിൽ ആരും നന്മ കണ്ടില്ല. എന്നാൽ അതേസമയം തന്നെ സ്വന്തം നിയമം അല്ലെങ്കിൽ സ്വന്തം മതത്തിന്റെ നിയമം ഒരു ഈ അധ്യാപകനിൽ ആരോപിക്കപ്പെട്ട പ്രവാചക നിന്ദ, മതനിന്ദ എന്നൊക്കെയുള്ള കുറ്റത്തിന് അവരുടെ ശാസ്ത്രീയമായിട്ടുള്ള അല്ലെങ്കിൽ അതിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ അനുശാസിക്കുന്ന ആ ശിക്ഷ നടപ്പാക്കിയ ആ സമുദായത്തെയോ അല്ലെങ്കിൽ ആ സമുദായത്തിലെ ഒരു ചെറുവിഭാഗമെങ്കിലും വളരെ റാഡിക്കലൈസ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യത്തെയോ അത് അവ കേരള സമൂഹത്തിന് എന്തുമാത്രം അപകടകരമായി മാറാം എന്ന ഒരു ഒരു യാഥാർത്ഥ്യത്തെയോ ചൂണ്ടിക്കാണിക്കാൻ കേരളത്തിലെ മാധ്യമങ്ങൾ കാര്യമായി ഇതുവരെയും തയ്യാറായിട്ടില്ല. ഈ അടുത്ത കാലത്ത് ചില മാധ്യമങ്ങളൊക്കെ ഈ രംഗത്ത് കുറച്ചൊക്കെ യാഥാർത്ഥ്യ ബോധത്തോടുകൂടിയുള്ള ചർച്ചകൾ നടത്തുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള വിവിധ കാര്യങ്ങൾ അതിനുശേഷമാണ് ഒരു പക്ഷേ ഈ അടുത്ത കാലത്ത് ഒരു 2014-15 അതിനുശേഷം കേരളത്തിൽ നടന്നിട്ടുള്ള ചില സംഭവ വികാസങ്ങൾ ഏറ്റവും അടുത്ത സമയത്തുള്ളത് എറണാകുളത്ത് ഉണ്ടായി വന്നുകൊണ്ടിരിക്കുന്ന ചില അസ്വസ്ഥതകൾ അത് ഇപ്പോഴും നിലനിൽക്കുകയാണ്. എങ്കിലും ആ അസ്വസ്ഥത എങ്ങനെ ഉണ്ടാകുന്നു, എവിടെ നിന്ന് വരുന്നു, അതിന്റെ സാഹചര്യം എന്താണ്, കാരണങ്ങൾ എന്താണ് എന്നൊക്കെയുള്ളതൊക്കെ ആയിരുന്നില്ല ഒരിക്കലും നമ്മളുടെ ചിന്താ വിഷയം. നമ്മൾക്ക് ആരോപണം ചില ആളുകൾ ഉന്നയിക്കുകയും ആ ആരോപണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നിജസ്ഥിതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഒരിക്കലും നമ്മുടെ മാധ്യമങ്ങളുടെ അന്വേഷണ വിഷയമായിരുന്നില്ല. ആ ആരോപണം ആർക്കെതിരെ ഉന്നയിക്കപ്പെട്ടു, പ്രത്യേകിച്ച് ഒരു കേരളത്തിലെ പ്രബലമായിട്ടുള്ള ഒരു ക്രൈസ്തവ സമുദായത്തിന്റെ നേതാവിനെതിരെ ഉന്നയിക്കപ്പെട്ട ആരോപണം അത് വീണ് കിട്ടിയ അവസരം പോലെ നമ്മൾ അങ്ങേയറ്റം ഉപയോഗിച്ചു. അദ്ദേഹത്തെ മാനം കെടുത്താനും അദ്ദേഹത്തെ ഏതെങ്കിലും തരത്തിൽ
തേജോവധം ചെയ്യാനും ആ സഭയെ വളരെ സമൂഹത്തിന്റെ മുൻപിൽ വളരെ ചെറുതാക്കി കാണിക്കാനും ഒക്കെയുള്ള ഒരവസരമായി ധാരാളം ആളുകൾ അതിനെ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടു. ഇപ്പോഴും അതിന്റെ ഏതാനും ഭാഗങ്ങൾ ഇപ്പോഴും നടന്ന് തീർന്നിട്ടില്ല. അത് ഇങ്ങനെ ആ ഒരു ഡ്രാമ തുടരുകയാണ്. എങ്കിലും ഇതിനോടകം സമൂഹത്തിൽ കുറേയധികം കാര്യങ്ങൾ സാധാരണക്കാർക്ക് ഒരുവിധം കാര്യങ്ങൾ മനസ്സിലാക്കുന്ന ആളുകൾക്കും യാഥാർത്ഥ്യത്തോട് ഒരുവിധം തുറവി പുലർത്തുന്ന ആളുകൾക്കും കാര്യങ്ങൾ വ്യക്തമായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ അദ്ദേഹത്തിനെതിരെ ഉന്നയിക്കപ്പെട്ട വിഷയങ്ങളൊന്നും ആയിരുന്നില്ല വിഷയമെന്ന്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നേരെ ഉന്നയിക്കപ്പെട്ട ആ ആരോപണത്തെ തെളിയിക്കുന്നതിന് വേണ്ടി മറ്റു ചില കാര്യങ്ങൾ ഉണ്ടായി വന്നു. ചില രേഖകൾ അദ്ദേഹത്തിന് വൻതോതിൽ നിക്ഷേപമുള്ളതായിട്ടും അത് കത്തോലിക്ക സഭയിലെ പല നേതാക്കന്മാർക്കും ഉള്ളതായിട്ടും ഒക്കെയുള്ള, അതൊക്കെ ഇപ്പോഴേതാണ്ട് വ്യാജമായിട്ടുള്ള രേഖകളായിരുന്നു എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അത് നിയമപരമായിട്ടുള്ള അന്വേഷണം വഴിയായിട്ടാണ്. അപ്പോൾ അത്തരം കാര്യങ്ങൾ വെളിപ്പെട്ട് വരികയും യാഥാർത്ഥ്യം യഥാർത്ഥത്തിൽ അതിന്റെ വസ്തുതകളും അതിന്റെ സാഹചര്യങ്ങളും മാത്രമല്ല അതിന്റെ യഥാർത്ഥ കാരണങ്ങളും എവിടെയാണ് നിൽക്കുന്നത് എന്ന് ഇന്ന് സമൂഹത്തിന് ഏതാണ്ട് മനസ്സിലായിട്ടുണ്ട്. ഇത്തരം ഒരു പശ്ചാത്തലത്തിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ തൊട്ടടുത്ത് ഇപ്പോൾ നമ്മൾ കണ്ടതാണല്ലോ ജലന്ധർ രൂപതയിലെ ബിഷപ്പിന് എതിരെ ഇവിടെ കേരളത്തിൽ നൽകപ്പെട്ട ഒരു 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 ഉയർന്നു വന്ന ഒരു ആരോപണവും അദ്ദേഹത്തിനെതിരെ എടുത്ത നിയമ നടപടികളും അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തതും തുടർന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എല്ലാവർക്കും അതിനും ആ ഒരു ഒരു അതിഭയങ്കരമായിട്ടുള്ള ഒരു ആരോപണം അതാണ് സഭയെ സംബന്ധിച്ചിടത്തോളം അത് നടുക്കമുണ്ടാക്കുന്ന ഒരു സംഭവമായിരുന്നു. അങ്ങേയറ്റം അന്ന് കെ സി ബി സിയുടെ ചുമതലയിലുണ്ടായിരുന്ന കെ സി ബി സിയുടെ പ്രസിഡന്റ് അഭിനന്ദ സൂസപ്പാക്കിയും പിതാവ് പറഞ്ഞൊരു കാര്യം എന്റെ മനസ്സിൽ പെണ്ണിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഇവർ രണ്ടുകൂട്ടരും ഈ ബിഷപ്പും അതുപോലെ അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന സഹോദരിമാരും അവർ രണ്ട് പേരും സഭയുടെ മക്കളാണ്. അതേസമയം തന്നെ ഇവരിൽ ആരോ ഒരാൾ കള്ളം പറയുന്നുണ്ട്. ഒരു ഒരു ഭാഗത്ത് കള്ളമാണുള്ളത്. അത് ആരാണ് അതിപ്പോ എന്ത് എന്ന് സഭ തീരുമാനിക്കാവുന്ന ഒരു സാഹചര്യത്തിലല്ല. അതിപ്പോൾ നിയമപരമായിട്ടുള്ള നടപടിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞ സാഹചര്യത്തിൽ അത് നീതിപീഠം അന്വേഷിക്കട്ടെ എന്ന നിലപാടാണെന്ന് അദ്ദേഹം എടുത്തത്. ഇപ്പോഴും എനിക്ക് തോന്നുന്നു അത് ശരിയായിട്ടുള്ള ഒരു നിലപാടായിരുന്നു സഭയുടെ ഭാഗത്തു നിന്ന്. അതുകൊണ്ട് തന്നെ ഒരുപാട് മൗനം പാലിക്കേണ്ടതായിട്ട് വന്നു. പക്ഷെ ആ മൗനം പാലിച്ചത് ഒരു പക്വതയുടെ ഭാഗമായിട്ടോ വിവേകത്തിന്റെ ഭാഗമായിട്ടോ നമ്മുടെ സമൂഹത്തിൽ ആരും തന്നെ കണ്ടില്ല. അതിനെയൊക്കെ കണ്ടത് വീണുകിട്ടിയ അവസരങ്ങളായിട്ടാണ്. അതുകൊണ്ട് അത്തരം ആരോപണങ്ങളെ ഏതൊക്കെ പരിധി വരെ കൊണ്ടുപോകാം, അല്ലെങ്കിൽ ഈ ഒരു അവസരം ഉപയോഗിച്ച് കേരളത്തിലെ മാത്രമല്ല ഇന്ത്യയിലെയും കത്തോലിക്ക സഭയെ ഒരു മൂലയ്ക്ക് ഇരുത്താൻ ശക്തമായിട്ടുള്ള നീക്കങ്ങൾ നമ്മളുടെ ഈ പറഞ്ഞ ഒരു പൊതുബോധം സൃഷ്ടിച്ചുകൊണ്ടും സമൂഹത്തിന്റെ മുഖ്യ ധാരയെ തന്നെ വഴിതിരിച്ചു വിട്ടുകൊണ്ടും ഒക്കെ നടക്കുന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടെന്നാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അതിന്റെ കോടതി വിധി വന്നതുകൊണ്ടാണ് ഞാൻ അതേപ്പറ്റി സംസാരിക്കുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ ആ കേസിനെ പറ്റി ഞാൻ ഇപ്പോഴും സംസാരിക്കില്ല. കാരണം അത് നീതിപീഠം അത് ഉരുക്കഴിച്ചെടുക്കട്ടെ എന്നുള്ളത് അന്ന് സഭയെടുത്ത ഒരു നിലപാടാണ്. ഇപ്പോഴും യഥാർത്ഥത്തിൽ അവരെ സഭയുടെ മക്കളായിട്ട് തന്നെയാണ് കാണുന്നത്. ഈ വിധി ഇപ്പോൾ ആർക്കെങ്കിലും ഒരാൾക്ക് അനുകൂലം പ്രതികൂലം എന്നത് മാത്രമല്ല സഭ അതിനെ വീക്ഷിക്കുന്നത്. ഈ സഹോദരിമാരെയും സഭ തന്നെയാണ് ഇപ്പോഴും സംരക്ഷിക്കുന്നത്. അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത് ഇപ്പോൾ അവരാവശ്യപ്പെട്ടിട്ടുള്ള രീതിയിൽ പോലീസാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് തോന്നാം. പക്ഷെ കേരളത്തിൽ നമുക്കറിയാം അതിന്റെ ഒന്നും അങ്ങനെ അത്തരം സാഹചര്യങ്ങളൊന്നും കേരളത്തിലില്ല. കേരളത്തിലെന്നല്ല ഇന്ത്യയിലില്ല. അവർക്ക് അവിടെ സുരക്ഷിതമായിട്ട് ജീവിക്കാനും അവർക്ക് പ്രയാസം വരാത്ത രീതിയിൽ അവർക്ക് സാമ്പത്തികമായിട്ടുള്ള സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും അവരുടെ ഒരു ഡീസന്റ് ആയിട്ടുള്ള ഒരു ലൈഫ്, ഒരുപക്ഷെ അവരെ സഭയോട് ഇനിയിപ്പോ തുടർന്നും ഒരു ഹോസ്റ്റൈൽ മനോഭാവത്തിൽ തന്നെ ഇതിന്റെ ആരോപണങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാനും ആ രീതിയിലുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിലും അവർക്കതിനുള്ള ഒരുപക്ഷെ ആ സാഹചര്യം പോലും അവിടെ ഭംഗിയായിട്ട് നിർവഹിക്കത്തക്ക വിധത്തിലുള്ള ഒരു സാഹചര്യം അവിടെയുണ്ട്.
അതവിടെ ഉണ്ടെന്ന് ഉറപ്പാക്കുക എന്നുള്ളത് കേരളത്തിലെ സഭയുടെ തന്നെ ഒരു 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 ഭാഗം തന്നെയാണ്. ഞങ്ങൾക്കറിയാം കേരളത്തിൽ അവർ മാത്രമല്ല മറ്റ് പല സന്യാസിനികളും അല്ലെങ്കിൽ അതുപോലെയുള്ള വൈദികരുമൊക്കെ സഭയിൽ നിന്ന് മാറിപ്പോവുകയും അവരവരുടേതായിട്ടുള്ള നിലപാടെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അവർക്കൊക്കെ എന്നെങ്കിലും ആർക്കെങ്കിലും ഒരു ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഉപദ്രവം സഭയുടെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ടോ എന്നുള്ളത് വസ്തുതകൾ കൃത്യമായിട്ട് പരിശോധിക്കുന്ന ആളുകൾക്ക് മനസ്സിലാവും. അവർക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് വരുന്നത് എന്ത് നിലപാടെങ്കിലും ഉണ്ടായിട്ടുണ്ടോ. കാരണം അത് അത്തരം ഒരു ഒരു സമീപനം സഭയുടെ ഭാഗത്തു നിന്ന് വരില്ല. അവരുള്ളിൽ നിന്ന് സഭയ്ക്കെതിരെ ഏതൊക്കെ തരത്തിൽ പൊരുതുമ്പോൾ അതിന് അവരൊരു പക്ഷേ കേരളത്തിലെ കത്തോലിക്ക സഭയെ തകർക്കണം എന്ന് തീരുമാനമെടുത്തിട്ടുള്ള അത്തരം വിധ്വംസ ശക്തികളുമായും രാജ്യവിരുദ്ധ ശക്തികളുമായും ഒക്കെ കൂട്ടുപിടിച്ച് കാര്യങ്ങൾ നീക്കുന്നു എന്ന് വ്യക്തമായി നമ്മൾക്ക് ബോധ്യമായിട്ടുള്ള സാഹചര്യത്തിൽ നമ്മൾ ഒരിക്കലും അവർക്കെതിരെ ഏതെങ്കിലും തരത്തിൽ ഒരു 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 ദ്രോഹ നടപടി എടുത്തിട്ടില്ല. നിയമപരമായും സഭയുടെ നിയമങ്ങൾ അനുശാസിക്കുന്ന തരത്തിലും എന്നാൽ അതിലൊക്കെ ഉപരിയായി സുവിശേഷം നമ്മോട് ആവശ്യപ്പെടുന്ന രീതിയിൽ ഉള്ള ഒരു കാരുണ്യത്തിന്റെ നിലപാട് തന്നെയാണ് സഭ അവരോടൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങ് അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത്തരം ഇങ്ങനെയൊക്കെ ആയിരിക്കും ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന ഒരു സമൂഹത്തിൽ വ്യക്തമായിരിക്കെ കേരളത്തിന്റെ പൊതുസമൂഹം ക്രൈസ്തവ സമുദായത്തിനോ അല്ലെങ്കിൽ ഇവിടുത്തെ കത്തോലിക്ക സഭയ്ക്കോ എതിരാണ് എന്നത് ആരുടെ പ്രചരണമാണ്? അതൊരു കൺസ്ട്രക്റ്റാണ്, അതൊരു നുണയാണ്. അതിവിടുത്തെ മാധ്യമങ്ങൾ പ്രധാനമായിട്ടും മാധ്യമങ്ങളും മാധ്യമങ്ങളിലൂടെയും മാധ്യമങ്ങളിലെ തന്നെ ചില മുൻവിധികളുള്ള വ്യക്തികളും പ്രസ്ഥാനങ്ങളും ഒക്കെ ഉണ്ടാക്കിയെടുത്ത ഒരു കൺസ്ട്രക്റ്റാണ്. അതിനെ തള്ളിക്കളയേണ്ടതാണെന്നാണ് ഞാൻ പറയുന്നത്. അതിനെ തള്ളിക്കളയേണ്ടതാണ് 100%. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ നടക്കുന്നത് അല്ലെങ്കിൽ സഭയിലും സമൂഹത്തിലും നടക്കുന്നത് എന്ന് ഒരുവിധം കാര്യങ്ങൾ തുറന്ന കണ്ണുകളോടെ നോക്കിക്കാണുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് ഒന്നും മനസ്സിലായില്ല എങ്കിലും സഭയെടുക്കുന്ന നിലപാടുകളും അതിൽ പുലർത്തുന്ന ഒരു നീതിയുടെ സമീപനവും സംയമനവും ആവശ്യമില്ലാത്ത ഏതെങ്കിലും ദ്രോഹ നടപടികൾ ഉണ്ടാകുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിൽ ഉള്ള പ്രത്യേകമായിട്ടുള്ള ജാഗ്രതയും ഒക്കെ മനസ്സിലാവുന്നതാണ്. അപ്പോൾ ഈ പൊതുബോധം എന്നത് ഞാൻ പറയുന്നത് ഏതെങ്കിലും ഒരു വിഭാഗം, അത് മാധ്യമങ്ങളാവട്ടെ, ചില പ്രത്യേക രാഷ്ട്രീയ താല്പര്യമുള്ളവരാവട്ടെ, വർഗീയ താല്പര്യമുള്ളവരാവട്ടെ, അവരുണ്ടാക്കിയെടുത്ത് സമൂഹത്തിൽ പ്രചരിപ്പിക്കുകയോ സമൂഹത്തിന്റെ മേൽ അത് വെച്ചുകെട്ടുകയോ ചെയ്യേണ്ട ഒന്നല്ല. അത് സമൂഹത്തിന്റെ നന്മ, പൊതു നന്മ ആഗ്രഹിക്കുന്ന ഒരു ഈ സമൂഹത്തിന്റെ മനസാക്ഷി അത് ആ പൊതു നന്മയിലേക്ക് സമൂഹത്തെ നയിക്കും എന്ന ബോധ്യമുള്ള ഒരു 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 ചുവടുവയ്പായി അതിന് ആ രീതിയിലേക്ക് നന്മയിലേക്ക് നയിക്കും എന്ന് നമ്മൾക്ക് ഉറപ്പു തരുന്ന ഒരു നിലപാടായി നമ്മൾ ഈ പൊതുബോധത്തെ കാണണം, അല്ലെങ്കിൽ അതിനെ അങ്ങനെ രൂപീകരിക്കണം. അതിന് നമ്മുടെ വിദ്യാഭ്യാസത്തിനും നമ്മുടെ എല്ലാ മാധ്യമങ്ങൾക്കും നമ്മളുടെ സമുദായങ്ങൾക്കും ഒക്കെ രാഷ്ട്രീയ പാർട്ടികൾക്കുമൊക്കെ വലിയ ഉത്തരവാദിത്വമുണ്ട്, കടമയുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മളൊക്കെ ചെയ്യാൻ ഈ സമൂഹത്തിൽ നിർവഹിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന നന്മകൾ, നമ്മൾ ആഗ്രഹിക്കുന്ന നമ്മൾക്ക് ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുന്ന ആ നന്മകൾ അത് ചെയ്യാൻ നമ്മൾക്ക് കഴിയാതെ പോകും, നമ്മൾക്ക് അതിനുള്ള അവസരമില്ലാതെ പോകും. അതിൽ നിന്ന് നമ്മളെ ബോധപൂർവം പിന്തിരിപ്പിക്കുകയും അവിടെ തേജോവധം ചെയ്യുകയും ചെയ്യുന്ന ശക്തികൾ ആധിപത്യം നേടുന്ന ഒരു സാഹചര്യം ഉണ്ടാവും. അത് ഏതെങ്കിലും ഒരു പ്രത്യേക സമുദായത്തിനോ അത് ഏതെങ്കിലും ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിക്കോ അല്ലെങ്കിൽ കേരളത്തിലെ കത്തോലിക്ക സഭയ്ക്കോ മാത്രം നഷ്ടമുണ്ടാക്കുന്ന ഒന്നല്ല, അത് നമ്മുടെ രാജ്യത്തിന് തന്നെ ദ്രോഹമുണ്ടാക്കുന്നതും നമ്മുടെ രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും നമ്മുടെ രാജ്യത്തിന്റെ സുസ്ഥിതിക്കും നമ്മുടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന സമാധാന അന്തരീക്ഷത്തിനും ഒക്കെ ക്ഷതമുണ്ടാക്കുന്നതാവും എന്ന് ഉള്ള ആ ഒരു ബോധ്യത്തിൽ നിന്നാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ സംഭവ വികാസങ്ങൾ ഉണ്ടാകുന്ന കാലഘട്ടം ഏതാണ്ട് 5-6 വർഷക്കാലം അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ഒരു കേന്ദ്രത്തിൽ ഇരുന്നു കൊണ്ട് ഇതിനെ കഴിയുന്നത്ര അവധാനതയോടെ ജാഗ്രതയോടെ വിവേകത്തോടെ മനസ്സിലാക്കാൻ പരിശ്രമിച്ചിട്ടുള്ള വ്യക്തികളിൽ ഒരാൾ എന്നുള്ള നിലയിൽ ആണ് ഞാൻ ഈ വിഷയങ്ങളെ സംബന്ധിച്ച് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, കേരളത്തിന്റെ പൊതുബോധം എന്നത് ചില മാധ്യമങ്ങൾ
അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകർ അങ്ങിരുന്ന് അവരങ്ങ് അജണ്ട അങ്ങ് സെറ്റ് ചെയ്യുകയാണ്, ഇങ്ങനെയായിരിക്കണം അങ്ങനെയായിരിക്കണം എന്ന്. അവർക്ക് താല്പര്യമുള്ള വിധിയല്ല വരുന്നതെങ്കിൽ കോടതിക്കെതിരെ പോലും അവർ ഇങ്ങനെയാണ് പൊതുബോധം ചിന്തിക്കുന്നത് എന്ന രീതിയിൽ വളച്ചൊടിച്ചു കഴിയും. അതായത് ഈ ഫാദറിൻ്റെ തന്നെ വാക്കുകൾ കടമെടുത്താൽ, പതിറ്റാണ്ടുകളായി ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന ചില മിഥ്യാധാരണകളെപ്പറ്റി, അതിൻ്റെ ഉള്ളുകളികളെപ്പറ്റി ഇവിടെ ചില മാധ്യമപ്രവർത്തകർ കൂടിയിരുന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന ചില ഹിഡൻ അജണ്ടകളെപ്പറ്റിയാണ് അദ്ദേഹം ഇതുവരെയും സംസാരിച്ചത്. വെബ് ഡെസ്ക്, തത്വമായി ന്യൂസ്. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി തത്വമായി ന്യൂസിൻ്റെ എല്ലാ പ്ലാറ്റ്ഫോമുകളും ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.